അഗജാനന പത്മാർക്കം ഗജാനനമഹർനിശം അനേകദം തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാനിധേ. പ്രസീദ മൽഗുരോ നാഥ ജനകായ നമോ നമഃ. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാംബുധേ. പ്രസീദ മൽപ്രിയേ നാഥേ മാതൃരൂപേ നമോസ്തുതേ. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ. തസ്മാൽ കാരുണ്യഭാവേന രക്ഷ രക്ഷ ജനാർദ്ദന. സൃഷ്ട്വാഖിലം ജഗദിദം സദസത്സ്വരൂപം ശക്തിയാ സ്വയാ ത്രിഗുണയാ പരിപാതി വിശ്വം. സംഹൃത്യ കൽപ്പസമയേ രമതേ തഥൈകാ. താം സർവജനനീം മനസാ സ്മരാമി. മാതർമേ മധുകൈടഭോഗ്രമഹിഷ പ്രാണാപഹാരോദ്യത്തെ. ഹേലാനിർമ്മിത ധൂമ്രലോചനവധേ. ഹേ ചണ്ഡമുണ്ഡാർദിനി. നിശേഷീകൃതരക്തബീജദനുജേ നിത്യേ നിസുംഭാപഹേ. സുംഭധ്വംസിനി സംഹരാശു ദുരിതം. ദുർഗേ നമസ്തേംബികേ. അനന്യത്രാണൈകപ്രവണഹൃദയേ ദേവി ദിശ മേ ധനം ധാന്യം സൗഖ്യം ഹരിചരണഭക്തിം ച വിനയം. അസൂയാമാത്സര്യാദ്യനുപമമനോരോഗശമനപ്രവീണാം വാണീം സൽപ്രകരപരമാഹ്ലാദജനനീം ശ്രീ ജഗദംബികായൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം ശ്രീ മഹാദേവ്യൈ നമഃ.
അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ. കാരുണ്യമെന്നിൽ നിറയാൻ, കൽമഷങ്ങൾ ഒഴിയാൻ, കാരുണ്യമെന്നിൽ നിറയാൻ, കൽമഷങ്ങൾ ഒഴിയാൻ, കാവ്യഭംഗിയുണരാൻ തവ കാലിലൊന്നു തൊടുവാൻ, കാവ്യഭംഗി ഉണരാൻ തവ കാലിലൊന്നു തൊടുവാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ, മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ, മാല ചാർത്തി അണയൂ മമ മാലകന്നു കഴിയാൻ, മാല ചാർത്തി അണയൂ അമ്മേ മാലകന്നു കഴിയാൻ, മമ മാലകന്നു കഴിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ, മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ, ആർത്തി തീർത്തു തരണേ ശുഭവാർത്ത എന്നിൽ കനിയാൻ, ആർത്തി തീർത്തു തരണേ ശുഭവാർത്തയായി കനിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. ദേവി തൻ്റെ ചരിതം അതിസുന്ദരം വേദസാരം, ദേവി തൻ്റെ ചരിതം അതിസുന്ദരം വേദസാരം, വ്യാസദേവരചിതം ഇതു വ്യസനജാല നാശം, വ്യാസദേവചരിതം ഇതു വ്യസനജാല നാശം, വ്യസനജാല നാശം, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ.
ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജനമേ ജയനായി നൽകി ജന്മപുണ്യം അമ്മയെന്നും. ജന്മപുണ്യം അമ്മയെന്നും. അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. അക്ഷരമലരുകളാക്കി വയ്ക്കാം അക്ഷയ പുണ്യം തരേണേ. അക്ഷരമലരുകളാക്കി വയ്ക്കാം അക്ഷയ പുണ്യം തരേണേ. അമ്മേ അക്ഷര പുണ്യം തരേണേ. അച്യുത പുണ്യം തരേണേ. അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ. അമ്മയെ അറിയാൻ. അമ്മയെ അറിയാൻ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ശ്രീമദ് ദേവി ഭാഗവതം തൃതീയ സ്കന്ധം 10-ാമത്തെ അധ്യായത്തിൽ 19-ാമത്തെ ശ്ലോകം മുതൽ 30-ാമത്തെ ശ്ലോകം കൂടി ഇന്ന് ഇപ്പതാ പാരായണം ചെയ്ത് അമ്മയുടെ ചരണകമലങ്ങളിൽ സാദരം സമർപ്പിക്കുന്നു. തമസാ തീരമാസ്ഥായ കൃത്വാ മണ്ഡപമുത്തമം ദ്വിജാനാഹൂയ വേദജ്ഞാൻ സത്രകർമ്മ വിശാരദാൻ. കൃത്വാ വേദിം വിധാനേന സ്ഥാപയിത്വാ വിഭാവസൂൻ പുത്രേഷ്ടിം വിധിവത് തത്ര ചകാര ദ്വിജസത്തമാ. ബ്രഹ്മാണം കൽപ്പയാമാസ സുഹോത്രം മുനിസത്തമം അധ്വർയും യാജ്ഞവൽക്യം ച ഹോതാരം ച ബൃഹസ്പതിം. പ്രസ്തോതാരം തഥാ പൈലമുദ്ഗാതാരം ച ഗോഭിലം സഭ്യാനന്യാൻ മുനീൻ കൃത്വാ വിധിവൽ പ്രദദൗ വസു. ഉദ്ഗാതാ സാമഗശ്രേഷ്ഠ സപ്തസ്വര സമന്വിതം രഥന്തരമഗായത്തു സ്വരിതേന സമന്വിതം. തദാസ്യ സ്വരഭംഗോ ഭൂൽ കൃതേശ്വാസേ മുഹുർമുഹു ദേവദത്തശ്ചുകോപാശു ഗോഭിലം പ്രത്യുവാച.
മൂർഘോസി മുനിമുഖ്യാദ്യ സ്വരഭംഗസ്ത്വയാ കൃത കാമ്യകർമ്മണി സംജാതേ പുത്രാർത്ഥം യജതശ്ച മേ. ഗോഭിലസ്തു തദോവാച ദേവദത്തം സുകോപിത മൂർഖസ്തേ ഭവിതാ പുത്ര ഷഠ ശബ്ദവിവർജിത. സർവപ്രാണിശരീരേ തു ശ്വാസോച്ഛ്വാസസ്സു ദുർഗ്രഹ ന മേത്ര ദൂഷണം കിഞ്ചിൽ സ്വരഭംഗേ മഹാമതേ. തച്ഛ്രുത്വാ വചനം തസ്യ ഗോഭിലസ്യ മഹാത്മനാ ശാപാത് ഭീതോ ദേവദത്തസ്തമുവാചാതിദുഃഖിത. കഥം ക്രുദ്ധോസി വിപ്രേന്ദ്രാ വൃഥാ മയി നിരാഗസി. അക്രോധനാഹി മുനയോ ഭവന്തി സുഖദാ സദാ. സ്വൽപേ പരാധേ വിപ്രേന്ദ്ര കഥം ശപ്തസ്ത്വയാ ഹ്യഹം. അപുത്രോഹം സുതപ്ത പ്രാക്താപയുക്ത പുനഃകൃത. സർവത്ര ദേവീനാമസങ്കീർത്തനം ശ്രീജഗദംബികായൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. ശ്രീമദ്ദേവി ഭാഗവതം തൃതീയ സ്കന്ധത്തിൽ 10-ാമത്തെ അധ്യായത്തിൽ 19-ാമത്തെ ശ്ലോകം മുതൽ 30 കൂടിയുള്ള ശ്ലോകങ്ങളെ മലയാള ഭാഷാ ഗാനമായി തർജ്ജമയായി നതോന്നതാവൃത്തത്തിൽ പാടി അമ്മയുടെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നു. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. ജമദഗ്നി പറഞ്ഞു, തമസാ നദീ തീരത്തു ഉത്തമ മണ്ഡപം തീർത്തു. യജ്ഞത്തിനായി ബ്രാഹ്മണരെ വിളിച്ചുകൂട്ടി. വിധിപൂർവം നിർമ്മിച്ചതാം യജ്ഞവേദി തന്നിൽ അഗ്നി സ്ഥാപിച്ചു. പിന്നീടോ യജ്ഞം തുടങ്ങി. സുഹോത്രനെ ബ്രഹ്മനായും യാജ്ഞവൽക്യനധുര്യുവും ബൃഹസ്പതിയെ ഹോതാവായിട്ടും അതുപോ. പൈലനെ പ്രസ്തോതാവായി, ഗോഭിലനെ ഉദ്ഗാതാവായി, മുനിമാരെ സദസ്യരായി ദക്ഷിണയേകി. അമ്മേ ദേവി, അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. സാമവേദ ഉദ്ഗാതാവാം ഗോഭിലനോ സപ്തസ്വരങ്ങളിലൂടെ രഥന്തര മന്ത്രങ്ങളെയും ഉച്ചരിച്ചു കൊണ്ടിരുന്നു. സ്വരിതസ്വരത്തിലതു ഗാനം ചെയ്തിരുന്നുവെന്നും അറിഞ്ഞിടുക. വീണ്ടും വീണ്ടും ശ്വാസമെടുത്തിടുന്നതാം നേരത്തിലോ വിഖ്യാതനാം ഗോഭിലനു സ്വരം പിഴച്ചു. വിസ്മയിച്ചു സകലരും. ക്രുദ്ധനായി ദേവദത്തൻ വിനയം നശിച്ച പോലെ ഏവം പറഞ്ഞു. അല്ലയോ ഹേ മുനിശ്രേഷ്ഠ, അങ്ങു മൂർഖൻ തന്നെയല്ലോ. അഹം പുത്രപ്രാപ്തിക്കായി
യജ്ഞം ചെയ്യവേ അങ്ങന്റെ ഈ സകാമയജ്ഞത്തിങ്കലോ തെറ്റായിട്ടു സ്വരഹീനമായി മന്ത്രം ഉച്ചരിച്ചില്ലേ. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. ഗോഭിലനും കോപമുണ്ടായി ദേവദത്തനോടു ചൊല്ലി, മൂർഖനായ സൂതൻ നിനക്കുണ്ടായിടട്ടെ. സർവപ്രാണികളുടെയും ശരീരത്തിൽ ശ്വാസം നിത്യം സദാകാലം വന്നും പോയും കൊണ്ടിരിക്കുന്നു. അതിനുമേലാർക്കും തന്നെ അധികാരമില്ല തീർച്ച. സ്വരഭംഗമുണ്ടായതിൽ തെറ്റില്ല നൂനം. ഗോഭിലന്റെ വാക്കുകേട്ടു ശാപത്തിനെ ഭയപ്പെട്ടു ദേവദത്തൻ ദുഃഖിതനായി ഏവം പറഞ്ഞു. നിർദോഷിയാം എന്നോടെന്തേ കോപിക്കുന്നു മുനിമാരോ? കോപം മടക്കിയവർ നിത്യം സുഖദാതാക്കൾ. ചെറിയ കുറ്റത്തിനെന്നെ ഇത്തരത്തിൽ ശപിക്കാമോ? പുത്രനില്ലാ ദുഃഖം ഒപ്പം ശാപദുഃഖവും. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. അമ്മേ ശരണം, ദേവി ശരണം, ലക്ഷ്മി ശരണം, ഭദ്രേ ശരണം, വാണി ശരണം, കാളി ശരണം, ഭദ്രകാളി ശരണം. ശ്രീ ജഗദംബികായൈ നമഃ. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. ശ്രീ മഹാലക്ഷ്മ്യൈ നമഃ. ശ്രീ മഹാകാള്യൈ നമഃ. ശ്രീ മഹാസരസ്വത്യൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ദേവി നിന്നുടെ ലീലകൾ പലവിധം പാടുന്ന ദിവ്യാമൃതം. ദേവി ഭാഗവതം പുരാണതിലകം ശ്രീ വ്യാസസാരസ്വതം. ദേവി വാഴുക എൻ്റെ നാവിലനിശം വാക്കായി സുഗീതങ്ങളായി. ദേവി നിന്നുടെ പാദപത്മമതിലായി വീഴുന്നു മൂകാംബികേ. ശ്രീമദ് ദേവി ഭാഗവതം തൃതീയ സ്കന്ധം 10ാമത്തെ അധ്യായത്തിൽ 19ാമത്തെ ശ്ലോകം മുതൽ 30ാമത്തെ ശ്ലോകം വരെയുള്ള ഭാഗങ്ങളാണ് ഇന്ന് നാം പാരായണം ചെയ്തതും ഭാഷാഗാനമായി പാടി സമർപ്പിച്ചതും. അമ്മയെ അറിയാൻ എന്ന ഈ ജ്ഞാനയജ്ഞം ഇന്ന് 210ാമത്തെ ദിവസത്തിലേക്ക് എത്തുമ്പോൾ ഈ ശ്ലോകങ്ങളെ 19 മുതലുള്ള ശ്ലോകങ്ങളെ നമ്മൾ വിചാരം ചെയ്യുകയാണ്. ജമദഗ്നിയുടെ വാക്കുകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. കോസലദേശത്ത് ദേവദത്തൻ എന്നൊരു ബ്രാഹ്മണൻ കുട്ടികളില്ലാതെ കഷ്ടപ്പെട്ടു. പുത്രനുണ്ടാവാൻ വേണ്ടി അദ്ദേഹം വിധിയാം വണ്ണം ഒരു യാഗം നടത്തി എന്ന് വരെയാണ് നമ്മൾ ഇന്നലെ കേട്ടത്. തമസാ നദീ തീരത്ത്, തമസാ തീരമാസ്ഥായ, അതിൻ്റെ അടുത്ത് ചെന്ന് കൃത്വാ മണ്ഡപമുത്തമം, ഉത്തമമായൊരു മണ്ഡപം നിർമ്മിച്ച് ദ്വിജാൻ ആഹൂയ വേദജ്ഞാൻ സത്രകർമ്മ വിശാരദാൻ, യജ്ഞം നിർവഹിക്കുന്നതിന് ഏറ്റവും ശ്രേഷ്ഠരായ നിപുണരായ വേദജ്ഞരായ ബ്രാഹ്മണരെയൊക്കെ വിളിച്ചുകൂട്ടി. കൃത്വാവേദിം വിധാനേന,
വിധിയനുസരിച്ച് യഥാപൂർവകം യജ്ഞവേദി നിർമ്മിച്ചു. സ്ഥാപയിത്വ വിഭാവസുൻ, അവിടെ അഗ്നികളെ, യജ്ഞാഗ്നികളെ സ്ഥാപിച്ചു. വിഭാവസു അഗ്നിയാണ്. അതേപോലെ പുത്രേഷ്ടിം വിധിവത്തത്ര ചകാര ദ്വിജസത്തമ, ആ ബ്രാഹ്മണോത്തമൻ ദേവദത്തൻ വിധി അനുസരിച്ചുള്ള ആ പുത്രയജ്ഞം, പുത്രേഷ്ടി, പുത്രകാമേഷ്ടി, പുത്രനെ ആഗ്രഹിച്ചുകൊണ്ടുള്ള മോഹിച്ചുകൊണ്ടുള്ള ഇഷ്ടി അവിടെ നടത്തി, അതിൽ മുഴുകി എന്നാണ്. ബ്രഹ്മാണം കൽപ്പയാമാസ, ബ്രഹ്മനായി, ബ്രഹ്മൻ, അതേപോലെ അധ്വര്യു, ഹോതാവ്, പ്രസ്തോതാവ്, ഉദ്ഗാതൻ, ഇങ്ങനെയുള്ള ഓരോ സ്ഥാനങ്ങളുണ്ട്. അതിന് മുനിമുഖ്യനായിരിക്കുന്ന മുനിസത്തമം സുഹോത്രം ബ്രഹ്മാണം കൽപ്പയാമാസ, മുനിമുഖ്യനായ സുഹോത്രനെ ബ്രഹ്മനായി അവരോധിച്ചു. അധ്വര്യം യാജ്ഞവൽക്യം ച, യാജ്ഞവൽക്യനെ അധ്വര്യമായിട്ടും ഹോതാരം ച ബൃഹസ്പതിം, ബൃഹസ്പതിയെ ഹോതാവായിട്ടും പ്രസ്തോതാരം തഥാ പൈലം, പൈലനെ പ്രസ്തോതാവായും അതേപോലെ തന്നെ ഉദ്ഗാതാരം ച ഗോഭിലം, ഗോഭിലനെ ഉദ്ഗാതാവായും സഭ്യാൻ അന്യാൻ മുനീൻ കൃത്വ, എത്തിച്ചേർന്ന മറ്റ് ഋഷീശ്വരന്മാരെ സദസ്യരായും കൽപ്പിച്ചിട്ട് വിധിവൽ പ്രദദവും വസു, അവർക്കൊക്കെ വേണ്ട പോലെ വിധി അനുസരിച്ചുള്ള ദക്ഷിണയൊക്കെ നൽകി ദേവദത്തൻ. അങ്ങനെ പറഞ്ഞു. ഉദ്ഗാത സാമകശ്രേഷ്ഠ, സാമവേദത്തിൻ്റെ ഉദ്ഗാതാവായി കൽപ്പിക്കപ്പെട്ട ഗോഭില മുനി. സാമവേദം എന്താണ്? സംഗീതാത്മകമാണ്, അല്ലേ? സപ്തസ്വര സമന്വിതം എന്നാണ്. അപ്പം സപ്തസ്വരങ്ങളോട് കൂടിയ ആ രഥന്തര മന്ത്രം ഉച്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ, രഥന്തരമഗായത്തു സ്വരിതേന സമന്വിതം, ആ സ്വരിതസ്വരത്തിലും അത് ഗാനം ചെയ്തു. സ്വരിച്ചു എന്ന് പറയുക, ചൊല്ലുകയല്ല, സ്വരിക്കുക എന്നാണ് പറയുക വേദങ്ങളൊക്കെ. അപ്പം അങ്ങനെ അത് ഗാനം ചെയ്തു. പ്രത്യേകിച്ചും സാമഗാനം സംഗീതാത്മകമാണ്. ആ സന്ദർഭത്തിൽ തദാസ്യ സ്വരഭംഗോഭൂത്, ആ സമയത്ത് എന്തുണ്ടായി? സ്വരഭംഗം ഉണ്ടായി. കാരണം എന്താ? കൃതേ ശ്വാസേ മുഹുർമുഹു, വീണ്ടും വീണ്ടും ശ്വാസം എടുത്തത് കൊണ്ട്. അങ്ങനെ ശ്വാസം പിടിക്കാൻ നല്ല വായു നിയന്ത്രണമുള്ള ആളുകൾക്കൊക്കെയാണ് വേദം വേണ്ടതുപോലെ ചൊല്ലാനായിട്ട് സാധിക്കുള്ളൂ. ദേവദത്തശ്ചുകോപാശു ഗോഭിലം പ്രത്യുവാച, അദ്ദേഹത്തിന് സ്വരപ്പിഴ വന്നു എന്ന് മനസ്സിലായപ്പോൾ ദേവദത്തന് ദേഷ്യം വന്നു. ഗോഭിലനോട്, ആ ഉദ്ഗാതാവായിരിക്കുന്ന ഗോഭിലിൻ്റെ അടുത്ത് ദേഷ്യപ്പെട്ട് കോപിച്ച് ഇങ്ങനെ പറഞ്ഞു. എന്താ പറഞ്ഞത്? മൂർഘോസി മുനിമുഖ്യാദ്യ സ്വരഭംഗസ്ത്വയാകൃത കാമ്യകർമ്മണി സഞ്ജാതേ പുത്രാർത്ഥം യചതശ്ചമേ. ഹേ മുനിവര, അങ്ങ് മൂർഖനാണ്, വിഡ്ഢിയാണ്. ഞാൻ പുത്രനുണ്ടാവാൻ വേണ്ടി യജ്ഞം ചെയ്തുകൊണ്ടിരിക്കുന്നു. അങ്ങ് എൻ്റെ ഈ സകാമയജ്ഞത്തിൽ സ്വരഹീനമായി, അല്ലെങ്കിൽ സ്വരം പിഴച്ചും കൊണ്ട് മന്ത്രം ഉച്ചരിച്ചു. ഇത് വലിയ തെറ്റാണെന്നാണ്. ഗോഭിലസ്തു തഥോവാച ദേവദത്തം സുകോപിത. ഇത് കേട്ടപ്പോൾ ഗോഭിലിനും ദേഷ്യം വന്നു. അദ്ദേഹം തിരിച്ച് കോപം വന്നിട്ട് ദേവദത്തനോട് പറഞ്ഞു, മൂർഖസ്തേ ഭവിതാപുത്ര ഷഠ ശബ്ദവിവർജിത, അങ്ങയ്ക്ക് ഷഠനും മൂർഖനും ശബ്ദവിവർജിത, മൂകനുമായ, ഊമയും ബധിരനും ഒക്കെ ആയിരിക്കുന്ന ബുദ്ധിയില്ലാത്ത ഒരു പുത്രൻ നിനക്കുണ്ടാവട്ടെ. സർവപ്രാണി ശരീരേതു ശ്വാസോച്ഛ്വാസ സുദുർഗ്രഹ നമേത്ര ദൂഷണം കിഞ്ചിൽ സ്വരഭംഗേ മഹാമതേ. ഹേ മഹാമതേ, ഇങ്ങോട്ട് വിളിക്കണതൊക്കെ കേമാണ്. മുനിവരാന്ന് അങ്ങോട്ട് വിളിച്ചു, ഇങ്ങോട്ട് മഹാമതേ എന്നാണ് വിളിച്ചത്. എല്ലാ പ്രാണികളുടെയും സകല ജീവജാലങ്ങളുടെയും ശരീരത്തിൽ ശ്വാസം വന്നും പോയിക്കൊണ്ടിരിക്കുന്നു, അല്ലേ? അവിടെ ഇതിൽ ആർക്കും ഒരു അധികാരമില്ല, ആർക്കും അത് തടുത്തു നിർത്താനൊന്നും സാധിക്കില്ല. അതുകൊണ്ട് സ്വരഭംഗമുണ്ടായതിൽ ഞാൻ അപരാധിയല്ല, എന്നോട് ദേഷ്യപ്പെട്ടിട്ട് കാര്യമില്ല. അത് ലോക നിയമമാണ്, എല്ലാ ജീവജാലങ്ങളിലും ഉള്ളതാണിത്. തച്ഛുത്വാവചനം തസ്യ ഗോഭിലസ്യ മഹാത്മന, മഹാത്മാവായിരിക്കുന്ന ആ ഗോഭിലൻ്റെ വാക്ക് കേട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ ശാപത്തെ ഭയപ്പെട്ട്, ശാപാത് ഭീതോ ദേവദത്തം തമുവാച അതിദുഃഖിത, ദേവദത്തൻ വളരെ ദുഃഖത്തോടുകൂടി ഗോഭിലനോട് ഇങ്ങനെ പറഞ്ഞു. എന്താ പറഞ്ഞത്? കഥം ക്രുദ്ധോസി വിപ്രേന്ദ്ര വൃഥാമയി നിരാഗസി. ഹേ ബ്രാഹ്മണോത്തമ വിപ്രേന്ദ്ര, അങ്ങ് എന്തിനാണ് നിർദോഷിയായ വൃഥാമയി നിരാഗസി,
എന്നോട് എന്തിനാ അങ്ങനെ ദേഷ്യപ്പെടുന്നത്? ഒരു കാരണമില്ലാതെ. മുനിമാരൊരിക്കലും കോപിക്കുന്നവരല്ല. അക്രോധനാഹി മുനയോ ഭവന്തി സുഖദ സദ. മറ്റുള്ള ആളുകൾക്ക്, ലോകത്തിന് മുഴുവൻ സുഖം പ്രദാനം ചെയ്യുന്ന ആളുകളാണ് മുനിമാര്, മഹർഷിമാര്. അവരൊക്കെ ജിതേന്ദ്രിയന്മാരാണ്, ഇന്ദ്രിയജയം നേടിയ ആളുകളാണ്. കാമം, ക്രോധം, ലോഭം, മോഹം, മതം, മാത്സര്യം എന്നിവയൊക്കെ വിജയിച്ച ആളുകളാണ്. ഞാൻ ദേഷ്യപ്പെട്ടു, ശരിയാണ്, ഞാനൊരു സാധാരണക്കാരൻ. പക്ഷേ അങ്ങ് വിപ്രേന്ദ്രനാണ്, ബ്രാഹ്മണോത്തമനാണ്, മഹർഷിയാണ്. അങ്ങക്ക് ഇങ്ങനെ കോപം വന്നത് എന്താ? ലോകത്തിന് സുഖം വരാൻ വേണ്ടി മാത്രം ജീവിക്കുന്ന നിങ്ങൾ എന്തിനാണ് എന്നോടിങ്ങനെ ദേഷ്യപ്പെടുന്നത്? നിർദോഷിയായ എന്നോട് എന്തിനിങ്ങനെ കയർക്കണു എന്ന് തിരിച്ചു ചോദിക്കണു. എന്നിട്ട് പറയുകയാണ്, സ്വൽപേപരാധേ വിപ്രേന്ദ്ര, ഹേ ബ്രാഹ്മണോത്തമ, വളരെ ചെറിയൊരു അപരാധം, ഞാൻ ചെയ്തില്ല എന്ന് പറയണില്ല, ആ അപരാധത്തിൻ്റെ പേരിൽ അങ്ങ് എന്തിനാണ് എന്നെ ഇത്രയും കഠിനമായിട്ട് ശപിച്ചത്? കഥം ശപ്തസ്ത്വയാഹ്മ്യഹം, കഥം ശപ്തസ്ത്വയാഹ്യഹം അപുത്രോഹം സുതപ്തഃ. കുട്ടികളില്ലാത്തത് കൊണ്ട് ഞാൻ വല്ലാതെ തപിച്ചുകൊണ്ടിരിക്കുന്നു, വല്ലാത്ത ദുഃഖം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ഞാൻ. സുതപ്തഃ പ്രാകൃതാപയുക്ത പുനഃകൃത. അങ്ങനെയുള്ള എനിക്ക് വീണ്ടും എന്തിനാണ് അങ്ങിങ്ങനെ ദുഃഖമുണ്ടാക്കിയത്? കുട്ടികളില്ലാത്തതിൻ്റെ ദുഃഖം കാരണമാണ് ഞാൻ ഇങ്ങനെ ഒരു യജ്ഞം നടത്തിയത്. ആ ദുഃഖം നിലനിൽക്കുമ്പോൾ തന്നെ അങ്ങ് എന്നെ ശപിച്ചതിലൂടെ വലിയൊരു ദുഃഖം കൂടി എനിക്ക് വന്നിരിക്കുന്നു. വലിയ കഷ്ടമായിപ്പോയി. അങ്ങേപ്പോലുള്ള ആളുകൾ ക്രോധത്തെ ജയിച്ചവരും കാമത്തെ ജയിച്ചവരും ഒക്കെ അല്ലേ, എന്തിനാണ് എന്നെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കണത്, എന്നെ എന്തിനാണ് അങ്ങനെ വേദനിപ്പിക്കണത് എന്നൊക്കെ ആ ദേവദത്തൻ ഇദ്ദേഹത്തിൻ്റെ അടുത്ത്, സാക്ഷാൽ ഗോഭിലൻ്റെ അടുത്ത് പറയുന്നു. ആ ഭാഗം വരെയാണ് നമ്മൾ ഇന്ന് പാരായണം ചെയ്തതും ഭാഷാഗാനമായി പാടിയതും ഇപ്പോൾ പ്രഭാഷണ രൂപത്തിൽ അനുസ്മരിച്ചതും. ഇനി ഇതിൻ്റെ തുടർച്ചയായി മൂർഖനായ വിഡ്ഢിയായൊരു പുത്രൻ എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും എന്നുള്ളതൊക്കെയാണ് നാളെ നമ്മൾ 31-ാമത്തെ ശ്ലോകം മുതൽ 45 കൂടിയുള്ള ശ്ലോകങ്ങളിലൂടെ അനുസ്മരിക്കുക. അതിന് ഭഗവതി അനുവാദവും അനുഗ്രഹവും തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്ന് ഈ അക്ഷരപ്പൂക്കൾ സമർപ്പിക്കുന്നു. ശ്രീ ജഗദംബികായൈ നമഃ. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു, ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ദേവി ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ. ദേവി ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ. ദേവന്മാരും കീർത്തിച്ചിടും അമ്മേ നിൻ ലീല, ഭദ്രേ അത്ഭുതമാം ലീല. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. കഥനമൊഴിഞ്ഞിടാൻ അമ്മേ വദനം കാണേണം, സദയം നിന്നുടെ രൂപം ഞങ്ങൾ ആരതിയൊഴിയുന്നു, ലക്ഷ്മി ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു.
അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം പതിയേ, കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം തനിയേ, കാക്കുക നീയൻ ജീവിത നൗകയെ കരുണാസാഗരമേ, ദേവി ആരതിയൊഴിയുന്നു, ആരതിയൊഴിയുന്നു, അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാ, കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാ, കരുണാമൃതവർഷിണിയാം ദേവി കാൽക്കൽ വീഴുന്നു, ഞങ്ങൾ കാലിണ കഴുകുന്നു. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു, അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ജയ ജഗദീശ്വരിയേ ദേവി, ജയ ജഗദീശ്വരിയേ, ജയ ജയ ഭാർഗവി മാധവി ഭദ്രേ, ജയ ജഗദീശ്വരിയേ അമ്മേ, ജയ ജഗദീശ്വരിയേ. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു, അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. യദക്ഷരപദഭ്രഷ്ടം മാത്രാഹീനം തു യദ്ഭവേൽ തത്സർവം ക്ഷമ്യതാം ദേവി നാരായണ നമോസ്തുതേ. വിസർഗബിന്ദുമാത്രാണി പദപാദാക്ഷരാണി ച ന്യൂനാനി ചാതിരിക്താനി ക്ഷമസ്വ പുരുഷോത്തമ. മന്ത്രഹീനം ക്രിയാഹീനം ഭക്തിഹീനം മഹേശ്വരി യൽപൂജിതം മയാ ദേവി പരിപൂർണം തതസ്തുതേ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യഃ പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹീഷാ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാഃ സമസ്താഃ സുഖിനോ ഭവന്തു. ലോകാഃ സമസ്താഃ സുജനാഃ ഭവന്തു. ലോകാഃ സമസ്താഃ ത്വൽഭക്തിരതാ ഭവന്തു. സർവേ ഭവന്തു സുഖിനഃ. സർവേ സന്തു നിരാമയാ. സർവേ ഭദ്രാണി പശ്യന്തു. മാ കശ്ചിൽ ദുഃഖഭാഗ് ഭവേൽ. അസതോ മാ സദ്ഗമയ. തമസോ മാ ജ്യോതിർഗമയ. മൃത്യോർമാ അമൃതം ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി. സ്വസ്ത്യസ്തു തേ കുശലമസ്തു ചിരായുരസ്തു. ഗോത്രാഭിവൃദ്ധി ധനധാന്യസമൃദ്ധിരസ്തു. ഐശ്വര്യമസ്തു ബലമസ്തു രിപുക്ഷയോസ്തു. വംശേ സദൈവ ഭവതാം ഹരിഭക്തിരസ്തു. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീമഹാദേവ്യൈ നമഃ.